हलो गुड मॉर्निंग गुड मॉर्निंग फ्रेंड्स हाउ आर यू നമ്മൾ സാധാരണ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്ത് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിൽക്കാൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമറുമായി ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ നെഗോഷിയേഷൻ എന്നുള്ള ഒരു ഭാഗം വരികയാണ്. അത് ഒരു സെയിൽസ് പ്രൊഫഷണലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം വിൽക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരുപാട് പേര് ഒരുപാട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യവും കൂടിയാണ്. സാറേ നമ്മുടെ പ്രോഡക്റ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര നെഗോഷിയേഷൻ ആണ് ചെയ്യുന്നത്, എന്താ ചെയ്യാന്ന് അറിയുന്നില്ല. ഭയങ്കര നെഗോഷിയേഷൻ ആണ്, കാരണം ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. നമ്മളെക്കാളും വില കുറച്ചു കൊടുക്കാൻ വേറെ ആളുകളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ പലരും പറയുന്ന കാര്യങ്ങൾ അല്ലേ. ഒന്ന് നമ്മളൊന്ന് വേറെ രീതിയിൽ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഓക്കെ, എന്തുകൊണ്ടാണ് അവിടെ ഒരു നെഗോഷിയേഷനുള്ള ചാൻസ് വരുന്നത്? നെഗോഷിയേഷനുള്ള ചാൻസ് വരുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് എന്ന് പറഞ്ഞത്, അവിടെ നിങ്ങളുടെ ഉൽപ്പന്നം ചിലപ്പോൾ അവർക്ക് ശരിക്കുള്ള ഒരു ഫിറ്റ് ആയിരിക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ ഉൽപ്പന്നം അവിടെ ആവശ്യമില്ല എന്നുള്ള ഒരു കാരണമായിരിക്കാം. അവർക്ക് നിങ്ങളുടെ അത്രയും ഫീച്ചേഴ്സ് ഉള്ള ഉൽപ്പന്നങ്ങൾ ചിലപ്പോൾ വേണ്ടാമായിരിക്കാം. രണ്ടാമത്തെ കാര്യം, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓക്കെ, അവർ നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഗുണം എന്താണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ആ ക്വാളിറ്റി എന്താണ്, നിങ്ങളുടെ ഉൽപ്പന്നം കൊണ്ട് മറ്റുള്ള ഉൽപ്പന്നങ്ങളെക്കാളും നിങ്ങളുടെ ഉൽപ്പന്നത്തിനുള്ള പ്രാധാന്യം എന്താണ്, എന്താണ് വ്യത്യാസം വരുത്താൻ പറ്റുക എന്നുള്ള അവർ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അവർ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങൾ തന്നെയാണ്. ഒരു ഇതുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഈസ് ദ റെസ്പോൺസിബിലിറ്റി ഓഫ് ദി കമ്മ്യൂണിക്കേറ്റർ. മറ്റുള്ള ആളെ മനസ്സിലാക്കുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉൽപ്പന്നം എത്രമാത്രം മികച്ചതാണ്, എന്തുകൊണ്ട് അവർ ആ ഉൽപ്പന്നം വാങ്ങണം, എന്ത് ഏത് രീതിയിൽ ആ ഉൽപ്പന്നം അവർക്ക് ഉപകാരപ്പെടും എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ചുമതല അത് നമുക്ക് തന്നെയാണുള്ളത്. അപ്പോൾ അതിങ്ങനെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ, എന്റെ പ്രോഡക്റ്റ് നല്ലതാണ് അത്, അങ്ങനെയല്ല. അതിന് പകരം അവരുടെ പെയിൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അവരുടെ പെയിൻ പോയിന്റ്, അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ബുദ്ധിമുട്ടുകൾക്കുള്ള സൊല്യൂഷൻ എങ്ങനെയാണ് നിങ്ങളുടെ ഉൽപ്പന്നം നൽകുന്നത് എന്നത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം. എന്ന് മാത്രമല്ല, ആ ഉൽപ്പന്നം അവർ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പ്രയോജനങ്ങൾ അവർക്ക് ലഭിക്കുമെന്നുണ്ടെങ്കിൽ അതും പറയണം. ഇത്രയും പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ എന്താണ് മാറുന്നത്, ആ ഒരു ഷിഫ്റ്റ് ആണ് ഉണ്ടാവുന്നത്. ഇത്രയും നേരം അവരായിരുന്നു ഒരു അപ്പർ ഹാൻഡ് ആയിരുന്നു, കസ്റ്റമർ ആയിരുന്നു അപ്പർ ഹാൻഡിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കാണ് അപ്പർ ഹാൻഡ് വരുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഈ ഉൽപ്പന്നം വാങ്ങിയാൽ അവരുടെ ഏറ്റവും വലിയ പെയിൻ പോയിന്റ്, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ അവിടെ നെഗോഷിയേഷന് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല അല്ലേ. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മളുടെ ഉൽപ്പന്നത്തിന്റെ വാല്യൂ, ആ ബയ്യർക്ക് കൃത്യമാക്കിയിട്ട് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നെഗോഷിയേഷന്റെ കാര്യം വരുന്നില്ല. പിന്നെ ചിലർക്ക് എന്ത് തന്നെ ആയാലും ശരി, സമാധാനത്തിന് നെഗോഷിയേഷൻ ചെയ്യണം എന്നുണ്ടാവും. അതിൽ തന്നെയാണ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, ഒരു ചെറിയൊരു ബഫർ പെർസെന്റേജ് വിൽക്കുക എന്നുള്ളത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ വില ഇപ്പൊ ഒരു 10 ലക്ഷം രൂപയാണെന്ന് വെച്ചോളൂ, 1,010,000 രൂപ, അതൊന്നുമല്ല 1,20,000 രൂപ. എന്തിനാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ചിലർക്കൊന്ന് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിയാൽ മാത്രമേ സന്തോഷമാവും, എല്ലാം ശരിയാണ്, എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്, എനിക്ക് ഇത്രയും നല്ല ഉൽപ്പന്നം വേറെ കിട്ടാനില്ല, എന്നാലും എന്താണ് ഇത്രയും നേരം ഞാൻ ചോദിച്ചല്ലോ, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് കുറച്ചുകൂടി, അങ്ങനെ ചോദിക്കുന്ന കസ്റ്റമർ സിസ്റ്റമുണ്ട്. ശരിയല്ല, ഈ ചോദ്യം നിങ്ങൾ നിറയെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. വേറെ ഒരു വഴിയും ഇല്ല എന്ന് കണ്ടാൽ ഉടനെ അവർ ലാസ്റ്റ് പറയുന്ന ഒന്നായിരിക്കും, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ ഉൽപ്പന്നത്തിന്റെ വില ഒന്ന് കുറച്ചുകൂടി. ചിലവർ അതും കടന്ന് എനിക്കും വേണ്ട നിങ്ങൾക്കും വേണ്ട ഈ പ്രൈസ് ഫിക്സ് ചെയ്യാവുന്നത്. ശരിയല്ലേ, ഓക്കെ, ഇതിനൊന്നും ഒരു ഇട കൊടുക്കാതെ, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ബഫർ വെച്ചുകൊണ്ട് ഈ പ്രൈസിൽ നിന്ന് താഴെ പോകാത്ത വിധത്തിൽ തന്നെ അത് ആ ഡീൽ ക്ലോസ് ചെയ്യാൻ പറ്റും. ഈ ഡീൽ ക്ലോസ് ചെയ്യുമ്പോൾ പലരും ചെയ്യുന്ന ഒരു തെറ്റ്, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഒരാൾ ചെയ്ത വലിയൊരു തെറ്റ്, എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. എല്ലാം ഡീൽ എല്ലാം ക്ലോസ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് സൈൻ ചെയ്യുന്ന സമയത്ത് പുതിയ ജോയിൻ ചെയ്ത പയ്യനാണ്, അവൻ്റെ ഒരു വെടി പൊട്ടിച്ചു. അവൻ എന്താ പറഞ്ഞത്, എല്ലാം കഴിഞ്ഞ് സൈൻ ചെയ്യുന്ന സമയത്താണ് അവൻ പറഞ്ഞത്, സാറേ നമ്മുടെ കോമ്പറ്റീറ്റർ അവരുടെ ആ ഇതില് അവരുടെ ആ പ്രോഡക്റ്റില്
ഈയൊരു ഫീച്ചർ ഇല്ല അവൻ വളരെ എന്താ പറയുക നല്ലൊരു കാര്യമാണ് പറഞ്ഞത് അതായത് നമ്മുടെ നമ്മുടെ ഫീച്ചർ നമ്മുടെ ഉള്ള ഫീച്ചർ മറ്റാളുകൾക്കില്ല എന്നാണ് ഉദ്ദേശിച്ചത് പക്ഷേ അതുവരെ ആ ഒരു കോമ്പറ്റീറ്ററുടെ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ചിന്തിക്കാതിരുന്ന കസ്റ്റമർ ആദ്യമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി ഓ അതെയല്ലേ ഓക്കെ എന്റെ പ്രോഡക്റ്റ് പറഞ്ഞാൽ അതെയാവോ ആ ഓക്കെ ഓക്കെ ശരി ഒരു കാര്യം ചെയ്യാം ഒന്ന് സൈൻ ചെയ്ത് കഴിഞ്ഞു ഓൾമോസ്റ്റ് സൈൻ ആയിക്കഴിഞ്ഞപ്പോ ഒരു കോൺട്രാക്ടിലാണ് അവർ പറയുന്നത് അപ്പൊ എന്താ സംഭവിക്കുക നമ്മൾ ഓൾമോസ്റ്റ് കഴിയാറായ ഒരു ഡീൽ നമ്മൾ അവസാന നിമിഷങ്ങളിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു അനാവശ്യമായിട്ടുള്ള കമന്റോ അനാവശ്യമായിട്ടുള്ള വാക്കുകളോ പറയുമ്പോൾ അവിടെ നമ്മളുടെ ആ കോൺട്രാക്ട് നമുക്ക് ഒന്നുകിൽ നീണ്ടുപോവുകയാണ് അല്ലെങ്കിൽ ലഭിക്കാതെ പോവുകയാണ് ഡിലേഡ് കോൺട്രാക്ട് ഈസ് ഡിനേഡ് കോൺട്രാക്ട് എന്ന് പറയാം നിങ്ങൾ ഏത് കോൺട്രാക്ട് വേണം എടുത്തു നോക്കൂ നിങ്ങളൊരു കസ്റ്റമറെ കോൺടാക്ട് ചെയ്യുന്നു കോൺടാക്ട് ചെയ്ത ശേഷം ആ കസ്റ്റമറിന് വരി നാളെ വരും മറ്റന്നാള് ആ ആ കോൺട്രാക്ട് അവർ എത്രമാത്രം പറഞ്ഞ് ഡിലേ ചെയ്യുന്നു അത്രമാത്രം നിങ്ങൾക്ക് ആ കോൺട്രാക്ട് ലഭിക്കുവാനുള്ള സാധ്യത വളരെ വളരെ കുറഞ്ഞു വരികയാണ് എന്നർത്ഥം അല്ലെങ്കിൽ അത്രമാത്രം രീതിയിൽ നിങ്ങൾ അവരെ ആ അപ്പർ ലെവലിൽ നിങ്ങൾ വെച്ചുകൊണ്ടേ ഇരിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം അപ്പോൾ ഇങ്ങനത്തെ ചില തെറ്റുകൾ നിങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ആ കോൺട്രാക്ട് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ ചിലർ ചെയ്യുന്ന ഒരു വലിയ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കണ്ണിങ്നെസ് കസ്റ്റമറുടെ ഭാഗത്ത് ഉണ്ടാകുന്ന ഏറ്റവും വലിയ കണ്ണിങ്നെസ് എന്താണെന്ന് അറിയാമോ എനിക്ക് സമയമില്ല വേഗം പറയൂ എനിക്ക് വേഗം ഫിനിഷ് ചെയ്യണം എനിക്ക് അടുത്ത വേറെ മീറ്റിംഗ് ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് അടുത്ത ഫ്ലൈറ്റ് പോവാ പിടിച്ച് പോകാൻ അങ്ങനെ അവർ തരും ഇത് അതായത് അത് അവരിത് ക്രിയേറ്റ് ചെയ്യുന്ന എന്താണ് എ കൈൻഡ് ഓഫ് അർജൻസി ഫോർ അവർ സൈഡ് ഓക്കെ അതായത് നമുക്ക് വന്നിട്ട് അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ ഇയാൾക്ക് ഇനി പോയിക്കഴിഞ്ഞാൽ എപ്പോഴാണാവോ കാണാൻ പറ്റുക ഞാൻ എങ്ങനെ ഡീല് ക്ലോസ് ചെയ്യും എന്നുള്ള പേടി വരുമ്പോൾ ഓക്കെ അവർ ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്കും അവിടെ കൂടുതൽ ഒരു അപ്പർ ഹാൻഡ് കിട്ടുക അപ്പോൾ നമ്മൾ അതിന് ഇട കൊടുക്കാതെ അങ്ങ് നോ ടൈം എന്ന് പറയുകയാണെങ്കിൽ ആ കസ്റ്റമറോട് നമുക്ക് വൃത്തിയായിട്ട് പറയാനുള്ള കഴിവും മനോധൈര്യം ഉണ്ടാവണം സാറേ ഞങ്ങൾ സാർ തിരക്ക് കഴിഞ്ഞിട്ട് പറയൂ എന്നിട്ട് ഞാൻ നിൽക്കാം അല്ലാതെ എനിക്കിങ്ങനെ ധൃതി പിടിച്ചിട്ട് ഈ ഒരു ഡീൽ ക്ലോസ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്റെ പ്രോഡക്റ്റ് എന്താണ് എന്റെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്താണ് എന്റെ പ്രോഡക്റ്റ് നൽകുന്ന വാല്യൂ എന്താണ് എന്ന് സാറ് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം എന്നാൽ മാത്രമേ ഈ പ്രോഡക്റ്റ് എനിക്ക് വിൽക്കാൻ കഴിയുള്ളൂ എന്നാൽ മാത്രമേ ഞാൻ ഈ പ്രോഡക്റ്റ് സാർക്ക് തരാനും താല്പര്യപ്പെടുന്നുള്ളൂ അങ്ങനെ പറയുമ്പോൾ എന്താണ് സംഭവിക്കുക അവർക്ക് നിങ്ങളുടെ മേലുള്ള ഒരു റെസ്പെക്ട് കൂടുകയാണ് ചെയ്യുക എന്ന് മാത്രമല്ല അവരുടെ ആ ഒരു പദ്ധതി അവിടെ പൊളിയുകയും ചെയ്യുക സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ സെയിൽസ് നെഗോഷിയേഷൻ അവോയ്ഡ് ചെയ്യാനും നിങ്ങളുടെ സെയിൽസ് പ്രോസസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വളരെ വളരെ വളരെയധികം നിങ്ങളെ സഹായിക്കും സോ ഇതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറോടെ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയക്കാം ഞാൻ തിരിച്ച് നിങ്ങൾക്ക് വോയിസ് ആയിട്ട് എന്നെ റിപ്ലൈ തരാം വിൽ ബി ഇൻ ടച്ച് ഓക്കെ താങ്ക് യു സോ മച്ച്